നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കിടാരി വളർത്തലിനെ കുറിച്ചാണ്. 3 മാസം മുതൽ പ്രസവിക്കുന്നതിന് തൊട്ട് മുൻപ് വരെയുള്ള പ്രായപരിധിയിലുള്ള പശുക്കിടാക്കൾക്ക് പറയുന്ന പേരാണ് കിടാരി. ഇംഗ്ലീഷിൽ ഹീഫേഴ്സ് എന്ന് പറയും. ഇവിടെ ഞങ്ങൾക്ക് 4 കിടാരികളുണ്ട്. 2 എണ്ണം പ്രഗ്നൻ്റ് ആണ്. രാവിലെ കുളിപ്പിച്ചതിന് ശേഷം 4 പേരെയും പുല്ല് തിന്നാൻ തോട്ടത്തിൽ കൊണ്ടുപോയി കിട്ടും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ നേട്ടം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, കിടാരികളുടെ തീറ്റ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ പറ്റും. മാത്രമല്ല, അവയ്ക്ക് നല്ല എക്സസൈസ് കിട്ടും. പിന്നെ നമ്മുടെ തോട്ടവും പരിസരവും വൃത്തിയായി കിടക്കുകയും ചെയ്യും. അതൊക്കെ കഴിച്ച് വിശ്രമിച്ച് അവരവിടെ കിടക്കും. ഇടയ്ക്ക് ഒരു 3-4 തവണ മാറ്റിക്കെട്ടും. വൈകുന്നേരം 5 മണിയോടെ എല്ലാവരെയും തിരികെ കൂട്ടിൽ കൊണ്ടുവന്ന് കെട്ടും. ആവശ്യത്തിന് പച്ചവെള്ളം കുടിക്കാൻ അവർക്ക് കൊടുക്കും. അതിന് ശേഷം കന്നുകുട്ടി പരിപാലന പദ്ധതി പ്രകാരം സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന കാലിത്തീറ്റയും ധാന്യപ്പൊടിയും ചേർത്ത മിശ്രിതം ഒരു 2 കിലോ വെള്ളത്തിൽ കുഴച്ച് അതിലൊരു 10 ഗ്രാം മിനറൽ മിക്സറും ചേർത്ത് എല്ലാവർക്കും കൊടുക്കും. വാസ്തവത്തിൽ ഒരു ദിവസത്തേന് അവർക്ക് ആവശ്യത്തിനുള്ള തീറ്റ ആയിക്കഴിഞ്ഞു. എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടി കൈതപ്പോളയും പുല്ലും ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മറ്റ് പശുക്കൾക്ക്, കറവ പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റ
ഒരു 10 കിലോയ്ക്ക് അടുത്ത് അതും വൈകുന്നേരം ഒന്നുകൂടെ കൊടുക്കും. ഇങ്ങനെ ഒരു ദിവസത്തെ അവരുടെ തീറ്റ നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ വളർത്തുന്ന ഞങ്ങളുടെ ക്ലാക്കൾ ഏകദേശം 1 വയസ്സാകുമ്പം മതിലക്ഷണം കാണിക്കാറുണ്ട്. പക്ഷെങ്കിൽ 1.5 വയസ്സായതിന് ശേഷമേ ഞങ്ങൾ കുത്തിവെപ്പിക്കാറുള്ളൂ. മാത്രമല്ല, മിക്കവാറും എല്ലാ കിടാക്കളും തന്നെ ആദ്യ പ്രസവത്തിൽ തന്നെ നല്ല രീതിയിൽ ഉൽപ്പാദനവും തരുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കിടാരി വളർത്തലിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം. നന്ദി.